കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ പോയ സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ബിക്കോസ് ഞാൻ ഇങ്ങനെയല്ല, ഞാനിങ്ങനെ പപ്പയുടെ കൂടെ ഔട്ടിങ് കാര്യങ്ങൾ, ഞാൻ എൻ്റെ അമ്മമ്മയുടെയും പപ്പയുടെയും കാര്യം കണ്ടുവന്നതുകൊണ്ട് എനിക്ക് അവിടെ ചെല്ലുമ്പോഴും കറങ്ങി നടക്കണം, അവിടെ പോകണം, ഇവിടെ പോകണം. നോർമലി എല്ലാ പെണ്ണുങ്ങൾക്കും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പോകണം, ഇതൊന്നും എൻ്റെ കാര്യത്തിൽ നടന്നില്ല. അവരെല്ലാവരും ഭയങ്കര ബിസി ആയിട്ടുള്ള, ആദ്യമൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ പിന്നെ യൂസ്ഡായി, കുഴപ്പമില്ല, യൂസ്ഡായി. ഇപ്പോഴാണെങ്കിലും ആക്ച്വലി ഇപ്പോൾ പിള്ളേരൊക്കെ വളർന്നപ്പോൾ അവരുടെ കൂടെ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യാൻ, വി ബോത്ത് ഫൈൻഡ് ടൈം ഫോർ ദെം. നമ്മൾ രണ്ടുപേരും സമയം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങൾ പിന്നെ എനിക്കങ്ങനെ, ഞാനങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഭാര്യയൊന്നുമല്ല. എനിക്കിങ്ങനെയൊക്കെ വേണം, നിങ്ങൾ എൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ ആണം, അങ്ങനെ. പുള്ളി എന്നെ ഇങ്ങോട്ട് ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കാറില്ല, അതുപോലെ ഞാൻ പുള്ളിയുടെ അടുത്ത് അങ്ങനെയാണ്. പിന്നെ ഹീസ് ഇൻ ടു ദിസ് പൊളിറ്റിക്സ്. പുള്ളി ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്ത് ഭയങ്കര ഇത്, അങ്ങനെ പുള്ളിയുടെ ഡിസ്റ്റർബൻസ് അതാണ്. അവരുടെ ഡ്രീംസ് കെടുത്തിട്ട് നമ്മൾ സുഖിക്കേണ്ട കാര്യമില്ല. സി, അത് നമ്മൾ ഒരുമിച്ച്, ആ പുള്ളിയും പുള്ളിയുടേതായ ഒരു ഇതിൽ, നമ്മളും നമ്മുടേതായ ഒരു ഇതിൽ. അപ്പോൾ നമുക്ക് പരസ്പരം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടല്ലോ. കഴിവതും പുള്ളിയുടെ ഒരു കാര്യത്തിനും ഞാൻ മുടക്കം പറയാറില്ല, എന്നാലല്ലേ എൻ്റെ കാര്യത്തിന് മുടക്കം പറയാതിരിക്കുകയുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളെ പറ്റിയിട്ട് രണ്ടുപേരാണല്ലേ ഉള്ളത്? രണ്ട്, ആൺകുട്ടിയും പെൺകുട്ടിയാണ്. മൂത്ത ആളുടെ പേര് പി സി ജോർജ്, ഒരാളുടെ പേര് ആരാധന. അവർക്ക് അങ്ങനെ ക്രിസ്ത്യൻ്റെ ഇതനുസരിച്ച്, ക്രിസ്ത്യാനിറ്റി ഇതനുസരിച്ച് അച്ഛൻ്റെ പേര് തന്നെയായിരിക്കും കൊച്ചുമക്കനും മകനും വരുന്നത്. അപ്പം പി സി ജോർജ്, പി സി ജൂനിയർ പി സി എന്നൊക്കെ വിളിക്കും. സ്കൂളിൽ ജൂനിയർ പി സി, പി സി എന്ന് വിളിക്കും. മോളുടെ പേര് ആരാധന അന്നാഷോൺ. അവളുടെ ചേർച്ചിൽ ഇട്ടിരിക്കുന്നതിൻ്റെയും അന്ന എന്നാണ്, അവളുടെ ഗ്രാൻഡ് മദറിൻ്റെ പേര് തന്നെയാണ് അവൾക്ക് വിട്ടിരിക്കുന്നത്. വീട്ടിൽ അമ്മു എന്ന് വിളിക്കും നമ്മൾ, എന്നാലും ആരാധനയാണ് ഒഫീഷ്യൽ നെയിം. അപ്പോൾ അവർക്ക് എങ്ങനെയാണ്, കലാവാസനയാണോ? എനിക്കൊന്നും അവർക്ക് ഇച്ചിരി കലാവാസന ഉണ്ടെന്ന് തോന്നുന്നു. രണ്ടു പേർക്കും ഡാൻസും പാട്ടും എല്ലാം ഉണ്ട്, പടം വരെയും ബഹളം ഒക്കെ ഉണ്ട്. എനിക്കത് കുറച്ചും കൂടെ കലാപരമായിട്ടാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് ഇച്ചിരി കാറ്റ് അങ്ങോട്ട് അടിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം, ഇനി അറിയില്ല, ഇനി മാറ്റി മാറിപ്പോവെന്ന് അറിയത്തില്ല. ശരി, അമ്മും മോളാണെങ്കിലും ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്നുണ്ട്. പാലയിൽ തന്നെ നിർമ്മല എന്ന് പറഞ്ഞ ഗിരിജ ടീച്ചർ, റിഗാറ്റ ഗിരിജ ടീച്ചറിൻ്റെ സ്റ്റുഡൻ്റ് ആണ് ചിത്ര. ചിത്രയുടെ അടുത്താണ് പഠിക്കുന്നത്. ഞാനിവിടെ വരുമ്പോൾ നമ്മുടെ മണിക്കുട്ടി ചേച്ചിയില്ലേ, ശ്രീലക്ഷ്മി, മണിക്കുട്ടി ചേച്ചിയുടെ അടുത്ത് പോയി നമ്മൾ, ഞാനും ഇടയ്ക്ക് പറ്റുമ്പോലെ ക്ലാസ്സിന് ഞാനും കയറും. ഞാനും കുഞ്ഞിലേ പഠിച്ചിട്ടുള്ളതുകൊണ്ട് ഇഷ്ടമാണ്. മോനും വെസ്റ്റേണൊക്കെ കളിക്കും, അവനും ഇഷ്ടമാണ്. അവനും ക്ലാസ്സിനും അവന് ഫുട്ബോളും എല്ലാം ഉണ്ട്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ സീ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും.